നമസ്തേ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം ഏതാണെന്നറിയോ? മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചുമാണ് ഇനി ചേച്ചി പറഞ്ഞു തരാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾ ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ്, അപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ, അത്രേ അറിയേണ്ടതുള്ളൂ. വലിയ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും ചേച്ചി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മരങ്ങൾ എന്ന് പറഞ്ഞാൽ കൊമ്പുകളും ചില്ലകളും ശാഖകളും ഒക്കെ ഉള്ള വലിയ പടർന്ന് പന്തലിച്ച അവയാണ് വൃക്ഷങ്ങൾ, മരങ്ങൾ എന്ന് പറയുക. ചെടികൾ എന്ന് പറഞ്ഞാലോ, ചെടികൾ ചെറുതാണ്, വലിയ കൊമ്പും ചില്ലയൊന്നും ഉണ്ടാവില്ല. മരങ്ങളും ചെടികളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മരങ്ങൾ വലുതാവും, വലിയ വലിയ കൊമ്പും ശാഖയൊക്കെ ഉണ്ട്. കൊമ്പ്, ചില്ല, ശാഖ എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ ഒന്ന് തന്നെയാണ്. വലിയ വലിയ കൊമ്പൊക്കെ ഉണ്ടാവും. മരങ്ങൾ നല്ല ഉയരം ഉണ്ടായിരിക്കും, പടർന്ന് പന്തലിച്ചിട്ടുണ്ടാവും. പക്ഷേ ചെടികൾ എന്ന് പറഞ്ഞാൽ ചെറിയതായിരിക്കും, വലിയ വലിയ കൊമ്പൊന്നും ഉണ്ടാവില്ല. ചില ചെടികൾക്ക് ചെറിയ ചെറിയ ശാഖകൾ ഉണ്ടായിരിക്കും. അതാണ് മരങ്ങളും ചെടികളും തമ്മിലുള്ള വ്യത്യാസം. പലതരത്തിലുള്ള മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ വീട്ടിൽ തന്നെ പലതരത്തിലുള്ള മരങ്ങളുണ്ടാവും. അപ്പോൾ ഈ പാഠഭാഗം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് എന്തൊക്കെ മരങ്ങളുണ്ട്, എന്തൊക്കെ ചെടികളുണ്ട് എന്ന് ചേച്ചിക്ക് പറഞ്ഞു തരണം. നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ളത് മതി. നിങ്ങളുടെ വീട്ടിലുള്ള ചെടികൾ ഏതൊക്കെയാണ്, മരങ്ങൾ ഏതൊക്കെയാണെന്ന് അമ്മമാരോട് ചോദിച്ചിട്ട് ചേച്ചിക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമുക്ക് ഏതാനും മരങ്ങളുടെ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാലും മരങ്ങൾ എന്ന് പറഞ്ഞാലും ഒന്നാണ്. മരങ്ങൾക്ക് പറയുന്ന വേറൊരു പദമാണ് വൃക്ഷം. വൃക്ഷം എന്ന് പറഞ്ഞാലും മരം എന്ന് പറഞ്ഞാലും ഒന്നാണ്. അപ്പോൾ നമുക്ക് ഏതാനും വൃക്ഷങ്ങളുടെ പേര് പറയാം. എന്തൊക്കെയാണ് വൃക്ഷങ്ങൾ? മാവ്, പ്ലാവ്, പുളി, തെങ്ങ്, തേക്ക്, കവുങ്ങ്, പന, കാഞ്ഞിരം, പുളി, പേര, മുരിക്ക്, മുരിങ്ങ, അമ്പാഴം, ശീമക്കൊന്ന, കൊടുവണ്ണി, ആല്, മുള, ഈട്ടി, മഹാഗണി, ചന്ദനം, ചെമ്പകം, നെല്ലി, വേപ്പ്, ബദാം, അശോകമരം, പറങ്കിമാവ്, പേരമരം, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. നിങ്ങളെ വീട്ടിൽ ഇത് ചേച്ചി പറഞ്ഞ ചിലതൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവും, ചിലതൊന്നും ഉണ്ടാവില്ല. പലരുടെ വീട്ടിലും പലതരത്തിലുള്ള മരങ്ങളായിരിക്കും ഉണ്ടാവുക, അല്ലേ? ചിലരുടെ വീട്ടിലുണ്ടാവുന്നത് ചിലപ്പോൾ മറ്റുള്ള വീട്ടിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാവാനും മതി. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ളത് നിങ്ങൾ പറയണം. അപ്പോൾ കുറേ മരങ്ങളെക്കുറിച്ച് പറഞ്ഞു. മാവ്, പ്ലാവ്, തെങ്ങ്, തേക്ക്, പന, പുളി, ഈട്ടി, മഹാഗണി, ചന്ദനം, അശോകമരം, തേക്ക്, അങ്ങനെ കുറേ പറങ്കിമാവ്, കുറേ ചേച്ചി മരങ്ങൾ പറഞ്ഞു, ഇല്ലേ? ഇതിൽ തന്നെ ഫലങ്ങൾ ഉണ്ടാവണത്, അതായത് പഴങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ ഉണ്ടാവണ വൃക്ഷങ്ങളുണ്ട്. ചിലതിലൊന്നും കായ ഉണ്ടാവില്ല, ചിലതിലൊക്കെ കായ ഉണ്ടാവും. ചിലതിലുണ്ടാവണ കായ നമ്മൾ ഉപയോഗിക്കും, ചിലതിലുണ്ടാവുന്ന കായ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ മരങ്ങളുണ്ട്. അപ്പോൾ കായ ഉണ്ടാവണത്, ഫലങ്ങൾ ഉണ്ടാവണ മരങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് പറയല്ലേ? തെങ്ങിൽ എന്താ ഉണ്ടാവുക? നാളികേരം, തേങ്ങ. മാവിൽ മാങ്ങ, പ്ലാവിൽ ചക്ക, പനയിൽ പനങ്കായ, കവുങ്ങിൽ അടയ്ക്ക, പിന്നെ പപ്പായയിൽ പപ്പായ, പേരമരത്തുമ്പിൽ പേരയ്ക്ക, അതായത് അടയ്ക്കാപ്പഴം, പുളിമരത്തുമ്പിൽ പുളിങ്ങ, സപ്പോട്ട മരത്തുമ്പിൽ സപ്പോട്ട, ചക്കപ്പഴ മരത്തുമ്പിൽ ചക്കപ്പഴം, നെല്ലി മരത്തുമ്പിൽ നെല്ലി, അമ്പാഴ മരത്തുമ്പിൽ അമ്പാഴങ്ങ, മൾബറിയിൽ മൾബറി, ബദാം മരത്തുമ്പിൽ ബദാം, പറങ്കിമാവിൽ പറങ്കിമാവ്, പിന്നെ ചാമ്പ, വാഴ, ഇതിലൊക്കെയും കായകളുണ്ട്. ഇതൊക്കെ കായ്കൾ ഉണ്ടാവുന്ന വൃക്ഷങ്ങളാണ്. തെങ്ങ്, മാവ്, പ്ലാവ്, പന, കവുങ്ങ്, പപ്പായ, പുളി, സപ്പോട്ട, പേര, ചക്കപ്പഴം, നെല്ലി, അമ്പാഴം, മൾബറി, ബദാം, പറങ്കിമാവ്, വാഴ, അതുപോലെ തന്നെ ചാമ്പ, ഇതിലൊക്കെ ഫലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പഴങ്ങളാണ്. പക്ഷേ വേറെ നമ്മൾ ഉപയോഗിക്കാത്തതുണ്ട്. ഈ കാഞ്ഞിര മരത്തിലുണ്ടാവുന്ന കായ നമ്മൾ ഉപയോഗിക്കുമോ? അത് നമുക്ക് ഭക്ഷണത്തിനോ കഴിക്കാനോ ഒന്നും പറ്റില്ല. കയ്പുള്ള വൃക്ഷമാണ് കാഞ്ഞിരം, കയ്പുള്ള പഴമാണ് കാഞ്ഞിരത്തിൻ്റെ കായ. അത് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കില്ല കേട്ടോ. പിന്നെ ഇതിൽ തന്നെ നമുക്ക് തണൽ നൽകുന്ന മരങ്ങളുണ്ട്. മരങ്ങൾ പലതരമുണ്ട്. ഫലവൃക്ഷങ്ങളുണ്ട്, ഫലങ്ങളില്ലാത്ത വൃക്ഷങ്ങളുണ്ട്, അതിൽ തന്നെ തണൽ തരണ വൃക്ഷങ്ങളുണ്ട്. അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്ക് നമുക്ക് എന്തിനൊക്കെയാണ് മരങ്ങൾ ഉപയോഗിക്കുക? ചേച്ചി പറഞ്ഞുതരാം അത് കഴിഞ്ഞിട്ട്. തണൽ തരണ മരങ്ങൾ ഏതൊക്കെയാണ്? ഉങ്ങ്, വാഗ, ബദാം, അശോകമരം, അരയാൽ, പേരാൽ. ഉങ്ങ്, വാഗ, അശോകമരം, ബദാം, അരയാൽ, പേരാൽ, ഇതൊക്കെ നമുക്ക് തണൽ തരുന്ന വൃക്ഷങ്ങളാണ്. പടർന്ന് പന്തലിച്ചുണ്ടാവണ തണൽ തരുന്ന വൃക്ഷങ്ങളാണ് ഇതൊക്കെ. ഇതിൽ തന്നെ ചേച്ചി എന്താ നേരത്തെ പറഞ്ഞത്? മരങ്ങളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞില്ലേ? മരങ്ങൾ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം? വീട്ടിലേക്ക് ആവശ്യമുള്ള കട്ടിൽ, മേശ, കസേര, അലമാര, പിന്നെ അതുപോലെ തന്നെ പെട്ടി,
അടുക്കളയ്ക്ക് ആവശ്യമായ കയ്യിൽ, സ്പൂണ്, ചട്ടുകം, അങ്ങനെയുള്ള ഒരുപാട്, പിന്നെ കരകൗശല വസ്തുക്കൾ, വീടുണ്ടാക്കാൻ മരം ഉപയോഗിക്കുന്നു, വിറകിന് മരം ഉപയോഗിക്കുന്നു. അങ്ങനെ മരങ്ങളെ കൊണ്ട് പലതരം ഉപയോഗങ്ങളുണ്ട്. ചില മരങ്ങൾ അതിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ. തീപ്പെട്ടി ഉണ്ടാക്കുന്നത്, തീപ്പെട്ടിക്കൊള്ളി, അതിൻ്റെ ഒരു മരമുണ്ട്. ഒരു വലിയ ഉറപ്പൊന്നുമില്ലാത്ത അതിനായിട്ടുള്ള മരം കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള മരങ്ങളുണ്ട്. പലതരത്തിലുള്ള മരങ്ങൾക്കും പലതരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. വീടുണ്ടാക്കാൻ ഉപയോഗിക്കും, വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കും, അടുക്കളയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും, അതുപോലെ തീപ്പെട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഇതൊക്കെ നമ്മൾ മരങ്ങൾ കൊണ്ട് ഉള്ള ഉപയോഗങ്ങളാണ് അല്ലേ. കൊമ്പും ശാഖയൊക്കെ ഉള്ളവയാണ് വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞു ഇല്ലേ. ചെടികളാണെങ്കിൽ ചെറുതാണ്, വൃക്ഷങ്ങൾ വലിയവയുമാണ് പറഞ്ഞു ചേച്ചി ഇല്ലേ. ഇതിൽ തന്നെ ഒറ്റത്തടി വൃക്ഷങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഒറ്റത്തടിയായിട്ട് പോവും, കൊമ്പും ചില്ലയൊന്നും ഉണ്ടാവില്ല, മേൽഭാഗത്താണ് അതിൻ്റെ ഇലകൾ ഉണ്ടാവുക. അതേതാണെന്നറിയോ? തെങ്ങ് ഒറ്റത്തടി വൃക്ഷം, മേൽഭാഗത്താണ് പട്ട ഉണ്ടാവുക. കവുങ്ങും ഒറ്റത്തടി വൃക്ഷമാണ്, മേൽഭാഗത്താണ് പട്ട ഉണ്ടാവുക. പിന്നെ പനയും അതുപോലെ തന്നെ ഒറ്റത്തടി വൃക്ഷമാണ്, മേൽഭാഗത്താണ് അതിൻ്റെ പട്ടകൾ ഉണ്ടാവുക. പട്ടയാണ് അതിൻ്റെ ഇല. അപ്പോൾ തെങ്ങ്, കവുങ്ങ്, പന, ഇവ മൂന്നുമാണ് ഒറ്റത്തടി വൃക്ഷങ്ങൾ. തെങ്ങ്, കവുങ്ങ്, പന ഇവയാണ് നമ്മുടെ ഒറ്റത്തടി വൃക്ഷങ്ങൾ. തെങ്ങ് നമ്മുടെ സംസ്ഥാന വൃക്ഷവുമാണ്. തെങ്ങിനെ കൽപ്പവൃക്ഷം, കേരവൃക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. കേരം തിങ്ങിയ നാടായതുകൊണ്ടാണ് നമ്മുടെ നാടിന് കേരളം എന്നുള്ള പേരും വന്നത്. അപ്പം തെങ്ങിന് കേരവൃക്ഷം, കൽപ്പവൃക്ഷം എന്നൊക്കെ പറയും. തെങ്ങ്, കവുങ്ങ്, പന ഇവയാണ് ഒറ്റത്തടി വൃക്ഷങ്ങൾ. പിന്നെന്താണ്? കൊമ്പുകളും ശാഖകളും ചില്ലകളും ഒന്നും ഇല്ലാതെ ഒറ്റത്തടിയായിട്ട് വളരുന്നവയാണ് ഒറ്റത്തടി വൃക്ഷങ്ങൾ കേട്ടോ. പിന്നെന്താണ്? കയ്പുള്ള കായ ഉണ്ടാവുന്ന വൃക്ഷമാണ് കാഞ്ഞിരെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലം നമ്മൾ ഉപയോഗിക്കില്ല. വൃക്ഷത്തിനും കയ്പാണ്, അതുപോലെ തന്നെ അതിൻ്റെ ഫലത്തിനും കയ്പാണ്. കയ്പുള്ള പച്ചക്കറി ഏതാണെന്ന് അറിയുമോ? അതൊക്കെ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കേണ്ടതാണ്. നമുക്ക് വിറ്റാമിൻ ധാരാളം തരുന്ന പച്ചക്കറിയാണ് കയ്പയ്ക്ക. വള്ളിയിലാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ദേശീയ വൃക്ഷം ഏതാണെന്നറിയോ? ദേശീയ വൃക്ഷം അരയാലാണ്. സംസ്ഥാന വൃക്ഷം തെങ്ങാണ്. ദേശീയ വൃക്ഷം അരയാൽ, സംസ്ഥാന വൃക്ഷം തെങ്ങാണ് അല്ലേ. അതുപോലെ തന്നെ ദേശീയ പുഷ്പം ഏതാണ്? ദേശീയ പുഷ്പം താമര. സംസ്ഥാന പുഷ്പം ഏതാണ്? കണിക്കൊന്ന. ദേശീയ പുഷ്പം താമര, സംസ്ഥാന പുഷ്പം കണിക്കൊന്ന. അതുപോലെ തന്നെ മരങ്ങളെ കൊണ്ടുള്ള ഉപയോഗങ്ങൾ ചേച്ചി പറഞ്ഞു. പിന്നെന്താണ്? ദേശീയ ഫലം മാങ്ങയാണ്. നമ്മുടെ ദേശീയ പഴം ഏതാണ്? അത് നമ്മൾ ആഹാരം എന്നുള്ള പാഠത്തിൽ പഠിച്ചു. എന്നാലും മരത്തിലുണ്ടാവണതല്ലേ, അതുകൊണ്ട് ഒന്നുകൂടി ചേച്ചി പറഞ്ഞുതരാം. ദേശീയ ഫലം മാങ്ങയാണ്. മാങ്ങ മാവിലാണ് ഉണ്ടാകുന്നത്. സംസ്ഥാന ഫലം തേങ്ങ, നാളികേരമാണ്. അത് തെങ്ങിലാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചക്ക ലഭിക്കുന്നത് പ്ലാവിൽ നിന്നാണ്. ഏറ്റവും വലിയ പഴമാണ് ചക്ക. പിന്നെന്താണ്? നമ്മുടെ സംസ്ഥാന ഫലവുമാണ് ചക്ക. ഏറ്റവും വലിയ പഴമുണ്ടാകുന്ന വൃക്ഷമാണ് പ്ലാവ്. വൃക്ഷങ്ങളുടെ രാജാവാണ് ആൽമരം. വൃക്ഷങ്ങളുടെ രാജാവാണ് ആൽമരം. അതിനൊരു ശ്ലോകം ഉണ്ട്, ചേച്ചി ചൊല്ലിത്തരാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ ഈ ശ്ലോകമാണ് ചൊല്ലുക. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? പഴങ്ങളുടെ രാജാവാണ് മാങ്ങ, പഴങ്ങളുടെ റാണിയാണ് മാംഗോസ്റ്റിൻ. പഴങ്ങളുടെ രാജാവാണ് മാങ്ങ, ദേശീയ ഫലമാണ് മാങ്ങ, പഴങ്ങളുടെ റാണിയാണ് മാംഗോസ്റ്റിൻ. അതുപോലെ തന്നെ സംസ്ഥാന ഫലമാണ് ചക്ക. ചക്കയുണ്ടാകുന്നത് പ്ലാവിലാണ്. ഏറ്റവും വലിയ പഴമാണ് ചക്ക. നമ്മുടെ സംസ്ഥാന ഫലവുമാണ് ചക്ക. മാങ്ങയുണ്ടാകുന്നത് മാവിലുമാണ്. പിന്നെന്താണ്? വൃക്ഷങ്ങളുടെ രാജാവാണ് ആൽമരം എന്ന് പറഞ്ഞു ഇല്ലേ. വൃക്ഷങ്ങളുടെ രാജാവാണേത്? ആൽമരം. അപ്പം മരങ്ങളും ചെടികളെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലാക്കുക. മരങ്ങൾ എന്താണ് പറഞ്ഞു, ചെടികൾ എന്താണെന്ന് പറഞ്ഞു, മരങ്ങളെ കൊണ്ട് ഉള്ള ഉപയോഗങ്ങൾ പറഞ്ഞു, ഒറ്റത്തടി വൃക്ഷങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചേച്ചി പറഞ്ഞു തന്നു. ഇനി അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം. നമസ്തേ.